ഹായ് ഫ്രണ്ട്സ്, അനൂപാണ്. അപ്പം എൻ്റെ കയ്യിരിക്കുന്നത് എന്താ നോക്കിയേ, നിങ്ങളൊരു കണ്ടിട്ടുണ്ടാവില്ല, ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ, ഒരു ചെറിയ കുരങ്ങ്, പോക്കറ്റ് മങ്കി. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ കായംകുളത്തുള്ള ഒരു പെറ്റ് ഷോപ്പിലേക്കാണ്. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് ഈ പെറ്റ് ഷോപ്പ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പക്ഷികളും മൃഗങ്ങളും, കൂടാണ്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വെറൈറ്റി ചെടികൾ ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് കൂടുതൽ വീഡിയോസ് കണ്ടു നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കായംകുളത്ത് നിന്നും ഒച്ചറയ്ക്ക് പോകുന്ന വഴിക്ക് കൃഷ്ണപുരത്താണ് ഈ കാണുന്ന ഡി പെറ്റ്സ് എന്ന കംപ്ലീറ്റ് പെറ്റ് സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. പെറ്റ്സ് മാത്രമല്ല, ചെടികളും അക്വേറിയം ഫിഷസും പെറ്റ്സിന് വേണ്ട ബാക്കി എല്ലാ ഐറ്റംസും ഈ ഒരു കടയിൽ ലഭ്യമാണ്. അത്ര വലിയൊരു കട തന്നെയാണ് ഇവിടെയുള്ളത്. ശരിക്കും ഒരു മൃഗശാലയിലൊക്കെ എടുത്ത് എത്തിയ ഫീലാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്നത്. ശരിക്കും പെറ്റ്സിൻ്റെ ഒക്കെ ഒരു അത്ഭുത ലോകം തന്നെയാണിത് കേട്ടോ. ഇവിടെ വെറൈറ്റീസ് ഓഫ് ബേഡ്സ്, മുയൽ, പൂച്ച ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. ശരിക്കും നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ള പെറ്റ്സ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതേതോ അമേരിക്കൻ ഡൈലൂട്ടഡ് എത്ര റേറ്റ് വരുന്നത്? 8,000 രൂപ മുതൽ ഏകദേശം 85,000 രൂപ വരെ വിലയുള്ള വെറൈറ്റി പൂച്ചകൾ ഇവിടെയുണ്ട്. ഇത് ബംഗാൾ സ്നോക്യാറ്റ് ആണ്. ഇത് എത്ര മാസമായിട്ടുണ്ടാവും? 4 മാസം. പിന്നെ മോഹനകലയാണെങ്കിൽ അത് എന്നാന്നറിയില്ല, ഞാൻ അതിനോട് കാണിക്കുന്ന ഒരു സ്നേഹമായിരിക്കാം. ഞാൻ എങ്ങനെ തൊട്ടാലും ഒന്നും ചെയ്യത്തില്ല, പക്ഷെ ആരെങ്കിലും വന്ന് സുഖമാണെങ്കിൽ കടിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ബാബു. വേറൊക്കെ മാർക്കറ്റിൽ ബ്രീഡിങ്ങിനൊക്കെ 50 രൂപ റേഞ്ച് എല്ലാം കിട്ടാണ്. ഇതെന്നാ റേഞ്ച് വരും? 10 രൂപ. ബ്രീഡിംഗ് പെയർ അതല്ലേ? രണ്ടും മെയിലാണ്. ഒരു വേറെ കാണാത്ത വെറൈറ്റി ഒരു സംഭവം ഉള്ളത്. പേര് വേറെ പേര് മെയിലോ ഫീമെയിലാ? ഇത് ഇണക്കാവുന്ന രീതിയിലുള്ളതാ? എല്ലാം നമ്മൾ ടൈം ചെയ്യാൻ പറ്റുന്ന വീടുകളാണല്ലേ. പെറ്റ്സിനെയൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്നവർക്കും തുടക്കക്കാർക്കും ഒക്കെ വേണ്ടിയിട്ടൊരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. നമ്മളത് ശരിക്കും ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത രീതിയിലുള്ള പക്ഷികളും മൃഗങ്ങളും പെറ്റ്സുകളും ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിലേക്ക് കാണുന്നത്. ഈ ബേഡിനെയൊക്കെ കണ്ടിട്ടുണ്ട്, ആഫ്രിക്കൻ ലവ് ബേഡ്സിനെയൊക്കെ ഇപ്പം ആൾക്കാർ നല്ല രീതിയിൽ ഇണക്കി വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ ദാ ഇത് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അനസ്ബ്രോയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തുടക്കക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള മാർഗനിർദ്ദേശം തന്നിട്ട് തന്നെയാണ് അവർ പെറ്റ്സിനെ കൊടുക്കുക. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ് അല്ലേ? ഇത് എന്നാ റേറ്റ് വരും? ഇത് ഇതിൻ്റെ ബ്രീഡിംഗ് പേരെല്ലാം ഒരു 4,000 രൂപ.
എല്ലോ ഇത് ടൈമിലാണ്. നമ്മൾ തീരെ കുഞ്ഞിലെ ചെറിയ കുട്ടികൾ രണ്ടുപേരുണ്ട്. ഞാൻ ഇവിടെ ഭയങ്കര ഹാൻഡ് ഫീഡ് ചെയ്ത് അൺഫീഡ് ചെയ്ത് ഇവിടെ തന്നെ ബ്രീഡ് ആയതോ? അല്ല അല്ല അല്ല, ഞാൻ അതുപോലെ എനിക്കൊരു ഇതിന്റെ പാരന്റ്സിനെ കിട്ടി. അപ്പൊ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന ഹാൻഡ് ഫീഡ് ചെയ്ത് ഒരു അത്യാവശ്യം പെറ്റിനെ ഒക്കെ വളർത്തി നോക്കി. ചെറിയ ടൈപ്പുള്ള ബേഡിനെ വളർത്തുന്നതായിരിക്കും കുറച്ച് എളുപ്പമില്ലേ, വലിയ റേഞ്ചും വരുന്നില്ല. അതെ, അപ്പം തുടക്കക്കാർക്ക് ഏറ്റവും ബെറ്റർ ഇങ്ങനെയുള്ള ബേഡുകളാണ്. ഇതിനൊക്കെ ഇണക്കി വളർത്താവുന്നതാന്ന് പലർക്കും അറിയത്തില്ല. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് പക്ഷിപ്രേമികളും ഒരുപാട് ടീമുകൾ മേടിച്ചിനെയും എല്ലാരെയും ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താൻ പറ്റുമെന്നൊക്കെ ആൾക്കാർ വീട്ടിലിരുന്ന്. ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ആണ്. തത്തകളുടെയൊക്കെ നല്ല ശേഖരം, ആഫ്രിക്കൻ തത്തകളുടെ കുറേ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അങ്കോറ റാബിറ്റ് എന്ന് പറയുന്നത്, ഇത് ആക്ച്വലി പണ്ടൊക്കെ ഞങ്ങൾ കണ്ടേക്കുന്ന അങ്കിൾബൺ എന്ന് പറയുന്ന മൂവിക്കകത്ത് മാത്രമാണ്. ഇപ്പം ഒരുപാട് വേറെയിൽ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലൈമറ്റ് ആയിട്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ മെയിനായിട്ട് ഇരിക്കുന്നത് ഫീമെയിലിനെ ഞാൻ കാണിക്കാത്ത, അത് ബ്രീഡിംഗ് കൊണ്ടാണ് ഞാൻ അതിനെ. ഇത് എന്നാ റേഞ്ച് വരും? ഇത് ഒരു 20-25 റേഞ്ച് ഒക്കെ വരുന്നുണ്ട്. പിന്നെ മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണ്, അത്ര ഹെയർ ഒക്കെ ഉള്ളു. ഇതിൽ ഈ ഒരു കളർ തന്നെ വരുള്ളൂ? ഇല്ല, എന്തെങ്കിലും രണ്ട് മൂന്ന് കളർ വരുന്നുണ്ട്. ഹാംസ്റ്റർ അധികം ആൾക്കാർക്ക് പരിചയപ്പെട്ട് ഇപ്പം പരിചയപ്പെട്ട് വരുന്നൊരു സംഭവമല്ലേ. ഹാംസ്റ്റർ 1200 രൂപ, കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 800 രൂപ ഒക്കെ വരുള്ളൂ. ഇപ്പം വരെ എപ്പോഴും ഉറക്കമാണ്. വൈകിട്ടൊക്കെയാണ് ഇതാണ് ആംസ്റ്റർ കേജ് അല്ലേ? കൊമ്മാർക്ക് ഇവിടെ ഒരു പാർക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി എല്ലാം കയറി ഇറങ്ങി നടക്കും. ഇത് വൈറ്റ് ഫെസലാണ്, മെയിലും ഫീമെയിലും ഉണ്ട്. ഇതെന്നാ റേറ്റ് വരും? ഇതൊരു 12 റേഞ്ചെല്ലാം വരും. 12 വരും. എലിയെ പോലെ തന്നെയുണ്ട്. ഇതൊക്കെ സംഭവം ഇതെന്താ വില? 700 ഓഫ് പേർഷ്യൻ കാറ്റ്, ഹിമാലയൻ കാറ്റ് എല്ലാ സാധനവും ഉണ്ട്. ഇത് ഹിമാലയൻ അല്ലേ? ചിക്ക അല്ലേ? ഇതെന്താ വില വരും? 12 രൂപ. ഇത് നമ്മുടെ തന്നെ ഇവൻ്റെ പാരൻസ് എന്തെങ്കിലും ഉണ്ട്, നമ്മുടെ തന്നെ കുട്ടിയാണ്. ഇവിടെ തന്നെ ബ്രീഡായതല്ലേ? അതെ അതെ. ഇവൻ്റെ ഫാദർ ഇപ്പം ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഇവിടെ തന്നെ കിടക്കും. Thank you.
ഒരുപാട് എന്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സിന്റെ വീട്ടിൽ ബ്രീഡ് ആവുന്നുണ്ട്. പിന്നെ നല്ലപോലെ ടേം ആവും, നല്ലൊരു ആദായം തന്നെ കിട്ടും ഈ ഒരു പേരിനെ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ. ഒരു വർഷം എങ്ങനെ പോലെ ഒരു രണ്ട് വട്ടമൊക്കെ ആള് റീഡാവും. ഹലോ, ഇത് മെയിലോ ഫീമെയിലോ? ഇത് ഫീമെയിലോ. ഇത് എന്നാ റേഞ്ച് വരും? ഇത് ഇപ്പം ഒരു ഒരു പീസ് 175,000 രൂപ വരുന്നതാണ്. ഈ പെറ്റിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി ആയിട്ട് വളർത്താൻ പറ്റുന്ന റൈറ്റോ അല്ലേ? അധികം ഉണ്ടാവില്ല ഇത്. ഇത് ഫാൻസി ആടാണ്, ബണ്ണൂർ എന്നാണ് അതിൻ്റെ പേര്. വെറൈറ്റി ആയിട്ടല്ലേ? 65 something എന്തോ ആണ് വില. വില എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറയാം, കറക്റ്റ് വില അറിയില്ല. നാടൻ കോഴിയുടെ കറക്കി ഇനി അതേം ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം എല്ലാ ക്യൂറിയസ് ഐറ്റംസും ഉണ്ടല്ലേ. അത് ഫിഷ് ഫുഡല്ലേ? എല്ലാ ഐറ്റത്തിൻ്റെയും ഉണ്ടല്ലേ ഫുഡ്സ്? അടുത്തത് അക്വേറിയം പ്രേമികൾക്കായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നല്ല വെറൈറ്റി അക്വേറിയംസ് ഇവിടുന്ന് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്ലാന്റഡ് അക്വേറിയം ഒക്കെ ഇവർ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, അക്വേറിയം ഫിഷസിൻ്റെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഇവിടെയുണ്ട്. ശരിക്കും ഈ അക്വേറിയം പെറ്റ്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഭയങ്കര റിലാക്സേഷൻ തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ആൾക്കാർക്ക് എൻഗേജ്ഡ് ആവാനും സമയം പോകാനും, പക്ഷെ ഇതിനെയൊക്കെ നല്ല രീതിയിൽ സ്നേഹിച്ച് വളർത്തിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത മൂഡ് തന്നെയാണ് കേട്ടോ. ശരിക്കും ഈ ജീവികളൊക്കെ നമ്മളെ തിരിച്ചും അതേപോലെ സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും തമാശയ്ക്ക് വേണ്ടി ആവരുത്, ഒരു നേരം പോക്കിന് വേണ്ടിയല്ല, ഇതിനെയൊക്കെ സ്നേഹിച്ച് വളർത്തിയ താല്പര്യമുള്ളവർ മാത്രമേ ഇത് തുടങ്ങാവുള്ളൂ. കളർ മീനുകളുടെ ഒരു വർണ്ണ ലോകം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. അക്വേറിയം പ്ലാന്റഡ് അക്വേറിയംസും മറ്റും ഇവർ ഓർഡർ അനുസരിച്ച് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, അനസിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പെറ്റ്സിൻ്റേതായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് വിശ്വസിച്ച് തന്നെ പെറ്റ്സിനെ ഇവിടുന്ന് മേടിക്കാം. ഞാൻ ഏകദേശം വർഷങ്ങളായിട്ട് ഇവിടുന്ന് മേടിക്കുന്നതാണ്. ഇനി അടുത്ത ഇവരുടെ ഒരു പുതിയ സംരംഭം എന്ന് പറയുന്നത് ഈ പൂക്കളുടെ ലോകമാണ്, ചെടികളുടെയും പൂക്കളുടെയും ലോകം. നല്ല വെറൈറ്റി കളക്ഷൻസ് ഓഫ് ചെടികൾ, ഒരുപാട് ചെടികളുണ്ട്. 10 മണി ചെടിയുടെയും ഒരുപാട് ചെടികളുടെ പല വെറൈറ്റി ഐറ്റംസ് തന്നെ ഇവിടെയുണ്ട്. ഒരുപാട് സന്ദർശകർ വന്നു പോകുന്നുണ്ട്, ഇതൊക്കെ മേടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ശരിക്കും ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ് ഇവിടെ വന്നത്. ചെടികളും അക്വേറിയവും കിളികളും ഒക്കെ ആയിട്ട് മനസ്സ് നിറയുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടെയുള്ളത്. ഹാങ്ങിങ് ടൈപ്പ് ചെടികളും ഇലച്ചെടികളും ഒക്കെ, അതിൻ്റെയൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. വിത്തുകളുടെ കളക്ഷൻ ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് തന്നെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി റോസ,
മറ്റ് പൂക്കളുള്ള ചെടികൾ, ഫലവൃക്ഷ തൈകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്ന ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ദിസ് അനു ബ്രൈസ് ബ്ലോഗ്. താങ്ക് യു.